Hare Krishna, Hare Krishna, Hare Krishna, Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalagaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhudale Srimade Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. 2ാമത്തെ ഭാഗത്തിലേക്ക് 2ാമത്തെ പാർട്ടിലേക്ക് കടക്കാണ്. കർമ്മയോഗം നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്തത് ഭക്തിയോഗം. ഭക്തിയോഗത്തിലേക്ക് കടക്കാണ്. അപ്പൊ 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീ പ്രഭുപാദിക്ക് ജയ്. 7ാമത്തെ അധ്യായത്തിനെ 6 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 3 വരെ ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയുന്നതിനെ കുറിച്ച് പറയുന്നു. 4 മുതൽ 12 വരെ ഭഗവാൻ കൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെ 2 ശക്തിയുടെ ഉറവിടം ഭഗവാനാണെന്ന് പറയുന്നു. 13, 14 ശ്ലോകങ്ങളില് ത്രിഗുണങ്ങൾ നിയന്ത്രിക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്ന് പറയുന്നു. 15 മുതൽ 19 വരെ ഭഗവാന് സമർപ്പിക്കാത്തവരെ കുറിച്ച്, ദുഷ്കൃതരെ കുറിച്ചും സുഹൃതികളായിട്ടുള്ളവരെ കുറിച്ച് പറയുന്നു. 20, 25 വരെ അജ്ഞാനികളായിട്ടുള്ള മറ്റുള്ളവരെ കുറിച്ചും ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ച്, അവ്യക്തിഗതവാദികളെ കുറിച്ച് പറയുന്നു. 26 മുതൽ 30 വരെ വ്യാമോഹിതരായിട്ടുള്ള ജീവജാലങ്ങള് ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കുന്ന മുക്തി, ഇതിനെ കുറിച്ചൊക്കെ പറയുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. 1ാമത്തെ ഭാഗം ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാൻ അറിയാനായിട്ട്. അപ്പൊ ഭക്തിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കറിയാം അല്ലെ? ഭക്തിയില് നവവിധ ഭക്തിയിൽ ആദ്യത്തെയാണ് ശ്രവണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, എന്താ പറയുന്നത്? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുമ്പോ സംശയങ്ങളെല്ലാം നീങ്ങി പൂർണ്ണമായിട്ടും എന്നെ അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം, കേൾക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ എന്തിനെ കുറിച്ചാ പറയുന്നത്? കേൾക്കൂ, കേൾവി, ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാൽ ഭഗവാൻ കൃഷ്ണാങ്കൽ മനസ്സിനെ ഏകാഗ്രമാക്കാം. അവയിൽ ആദ്യത്തേതും പ്രധാനമായതുമാണ് എന്ത്? ശ്രവണം. അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് തത് ശൃണു അഥവാ എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്ന് കേൾക്കാനാണ് പറയുന്നത്. അതാണ് ശ്രവണം. എന്നിൽ നിന്ന് കേൾക്കൂ, തത് ശൃണു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നവവിധ ഭക്തി എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ നവവിധ ഭക്തി എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ശ്രവണ ശ്ലോകമാണത്. ഭാഗവതത്തിലെ 7, 5, 23 ശ്ലോകമാണത്.
ഏതാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യമാത്മാനിവേദനം. ഇതി പുംസാർപ്പിത വിഷ്ണോർ ഭക്തിശ്ചേന്നാവലക്ഷണ ക്രിയത്തെ ഭഗവത്യഥാ തന്മന്യേധീതമുത്തമം. അതായത് എന്താ പറയുന്നത്, ഈ നവവിധ ഭക്തി എന്ന് പറയുന്നത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പോ ഈ 9 ഭക്തിയും ഒരുമിച്ച് ചെയ്തുകൊണ്ടും അതല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തുകൊണ്ടും നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പോ ഒന്നാമത്തെ ശ്രവണത്തിലൂടെ സാക്ഷാത്കാരം നേടിയതാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, അതുപോലെ തന്നെ സ്മരണത്തിലൂടെ പ്രഹ്ലാദ മഹാരാജാവും, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവിയും, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, വന്ദനത്തിലൂടെ അക്രൂരനും, ദാസ്യത്തിലൂടെ ഹനുമാൻ സ്വാമിയും, സഖ്യത്തിലൂടെ അർജുനനും, ആത്മനിവേദനത്തിലൂടെ ബലി മഹാരാജാവും എന്ത് സാധിച്ചു? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. അപ്പൊ ഈ നവവിധ ഭക്തി 9 ചെയ്യാം, അതല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും 1, 2, 3 ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. ഇതില് നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് 3 കാര്യങ്ങൾ ഒരുമിച്ച് കിട്ടും. ശ്രവണം, കീർത്തനം, സ്മരണം. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ നാമം കീർത്തിക്കുന്നുണ്ട്, ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ശ്രവണം, നമ്മൾ കേൾക്കുന്നുണ്ട് ഭഗവാന്റെ നാമം. അപ്പൊ നാമജപത്തിലൂടെ തന്നെ നമുക്ക് ആദ്യത്തെ 3 നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമി ശേഷതഃ യജ്ഞാതോ നേഹ പൂയോന്യ അജ്ഞാതാവ്യാമവശിഷ്യത്തെ. വൈശിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ വൈശിക ജ്ഞാനത്തെയും അതീന്ദ്രിയമായ ജ്ഞാനത്തെയും പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ചും അതീന്ദ്രിയമായ ജ്ഞാനങ്ങൾ, അപ്പൊ നമ്മുടെ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനങ്ങളും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചും രണ്ടിനെ കുറിച്ചും പറഞ്ഞു തരാം. അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വേറൊന്നും അറിയേണ്ടതായിട്ടില്ല. ഭൗതിക പ്രപഞ്ചത്തെയും അതിന് പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, അതിന് പിന്നിലുള്ള ചേതനയെ കുറിച്ച്, ഈ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ചുള്ള അറിവിനെ നമുക്ക് എന്ത് പറയാം? അതീന്ദ്രിയ ജ്ഞാനം, സമഗ്രമായ അറിവ്. അതാണ് എന്ത്? അതീന്ദ്രിയ ജ്ഞാനം. അർജുനൻ തന്റെ വിശ്വസ്ത ശിഷ്യനും സുഹൃത്തായത് കൊണ്ടാണ് ഭഗവാൻ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ജ്ഞാനം ഉപദേശിക്കാനായിട്ട് തുടങ്ങുന്നത്. എന്നിട്ട് എന്താ ഭഗവാൻ പറയുന്നത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിത് മാമേതി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളില് ഒരാള് ചിലപ്പോ എന്തിനു ശ്രമിക്കും? പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കും. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടിയവരിലും എങ്ങനെയാണ്? ഒന്നിലേറെ പേര് എന്നെ തികച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ കുറെ പേര് ശ്രമിക്കും പൂർണ്ണത നേടാനായിട്ട്. പക്ഷെ അതില് കുറച്ചു പേർക്ക് എന്ത് സാധിക്കുള്ളൂ? പൂർണ്ണത നേടാൻ സാധിക്കുള്ളൂ. അങ്ങനെ പൂർണ്ണത നേടിയവരിലും എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധമുള്ളവർക്ക് കൃഷ്ണനെ അറിയാൻ കഴിയൂ. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകാം. കൃഷ്ണനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണത്. അപ്പൊ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുന്നത് വളരെ അപൂർവമാണ്. അവ്യക്തിഗതവാദികൾക്ക് എന്തുണ്ടാവും? ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാവും. പക്ഷെ അവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ അറിയാനായിട്ട് വളരെ പ്രയാസമാണ്. ബ്രഹ്മസാക്ഷാത്കാരം എന്നാണെങ്കിൽ അത് പ്രയാസം കുറഞ്ഞതാണ്. അദ്വൈതവാദികളിൽ ശ്രേഷ്ഠനായ ശ്രീപാദ ശങ്കരാചാര്യർ പോലും തന്റെ ഗീതാഭാഷ്യത്തിൽ കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ എന്ന് സമ്മതിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്, ഭഗവാൻ കൃഷ്ണനാണെന്ന് ശങ്കരാചാര്യർ പോലും അദ്ദേഹത്തിന്റെ ഗീതാഭാഷ്യത്തില് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികള് അതില് വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ ഭാഗം, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം എന്ന് പറയുന്നത്. ഭൂമിരാപനലോ വായുഖം മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടഥ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങിയതാണ്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്
ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം. ഇത് 8 അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണുമൂർത്തികള് രൂപം കൊള്ളാണ് ഭഗവാന്റെ പ്രപഞ്ചത്തിന്റെ, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട്. ആദ്യത്തേതാണ് എന്ത്? മഹാവിഷ്ണു. മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന മഹാവിഷ്ണു, അതായത് കാരണോദകശായ വിഷ്ണു എന്നും കൂടി പറയും. കാരണോദക സമുദ്രത്തിൽ ശയിക്കുന്ന കാരണോദകശായ വിഷ്ണു. മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച സൃഷ്ടിയെ സൃഷ്ടിക്കുന്നതാണ് മഹാവിഷ്ണു എന്നും അറിയപ്പെടുന്നത്. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അതിൽ എല്ലാത്തിലും ഉൾപോകുന്ന ഗർഭോദകശായ വിഷ്ണുവാണ് 2ാമത്തെ മൂർത്തി. അത് കഴിഞ്ഞിട്ട് 2ാമത്തെ മൂർത്തിയായിട്ട് ആര് വരുന്നു? ഗർഭോദകശായ വിഷ്ണു വരുന്നു. അപ്പൊ ഫസ്റ്റ് കാരണോദകശായ വിഷ്ണു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗർഭോദകശായ വിഷ്ണു ആകും. പിന്നെ അത് കഴിഞ്ഞിട്ട് 3ാമത്തെ മൂർത്തിയായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു ആണ് സർവ പ്രപഞ്ച വ്യാപ്തമായിട്ടുള്ള പരമാത്മാവായിട്ടുള്ളത്. അവിടെ നിന്ന് ഓരോ അണുവിലും ഓരോ ജീവാത്മാവിലും പരമാത്മാ രൂപത്തില് സ്ഥിതി ചെയ്യുന്നതുമാരാണ് ക്ഷീരോദകശായ വിഷ്ണു ആണ്. വിഷ്ണുവിന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച് അറിയുന്നവന് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ ഈ 3 വിഷ്ണുമൂർത്തികളെ കുറിച്ച് അറിയാൻ സാധിക്കുന്നവന് എന്ത് സാധിക്കും? ഈ ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ എനിക്ക് ഇത് കൂടാതെ വേറൊരു ശക്തി കൂടിയുണ്ട്. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം ഭഗവത് ശക്തിയെ, അതായത് ജഡപദാർത്ഥത്തിന് ഉത്കൃഷ്ട ശക്തി, അതായത് ജീവാത്മകള് ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോകുന്നു. ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഈ മറവിയുടെ കാരണം. അപ്പൊ സ്ഥൂലമായിട്ടും സൂക്ഷ്മമായിട്ടുള്ള താഴ്ന്ന തരത്തിലുള്ള ഈ ഭഗവാന്റെ ശക്തികളെ, ഭഗവത് ശക്തികളെ ജീവാത്മാക്കൾ ചൂഷണം ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും? ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധി മറന്നുപോകും. ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനം, അതായത് നമ്മുടെ ജീവാത്മാകളെ ഈ ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനം ഈ പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഇത്തരത്തില് മറവിക്ക് കാരണമാകുന്നത്. ഏതദ്യാനീനി ഭൂതാനി സർവാണി ഉപധാരയ അഹം കൃഷ്ണസ്യ ജഗത പ്രഭവ പ്രളയസ്തഥാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ആധ്യാത്മികവും ഭൗതികവുമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയാണെന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ ഈ എല്ലാത്തിന്റെയും, ഈ സൃഷ്ടിയുടെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 തരത്തിലുള്ള ശക്തികളാണ്. ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുമാണ്. അപ്പൊ എല്ലാറ്റിന്റെ ഉത്ഭവവും വിനാശവും എല്ലാം ആര് തന്നെയാണ്? കാരണം ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയും ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാത്തിന്റെ ഉത്ഭവവും വിനാശവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും ശരീരത്തിന് പരിണാമം സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ശരീരത്തില് ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ശരീരം മാറുന്നുണ്ടോ? ഇല്ല, അത് നശിച്ചു പോവുകയാണ് ചെയ്യണം അല്ലെ? 2 ദിവസം 1 ദിവസം കഴിയുമ്പോൾ തന്നെ അത് എന്താവും? അഴുകി തുടങ്ങും അത്. അപ്പൊ അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യമാണ് ശരീരത്തിന് പരിണാമം സാധ്യമാകുന്നത്. പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. അപ്പൊ എല്ലാറ്റിന്റെയും മൂലകാരണം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ നിന്നുള്ളവായിട്ടുള്ളതാണ് എന്ത്? ഈ മഹാപ്രപഞ്ചം എന്ന് പറയുന്നത്. അത് ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തില്, അത് ചേതനയുടെയും പിന്നെ അതുപോലെ തന്നെ അതായത് ജീവാത്മാവിന്റെയും പദാർത്ഥത്തിന്റെയും ശരീരത്തിന്റെയും സംയോഗത്താലാണ് എന്ത്? ഈ ഭീമാകാരമായിട്ടുള്ള വിശ്വരൂപം പ്രകടമാകുന്നത്. അപ്പൊ ഇത് രണ്ടും എന്താണ്? 2 ഭഗവാന്റെ ശക്തികളാണ്. ഒന്ന് ഉത്കൃഷ്ട ശക്തിയാണ്, അല്ലെങ്കിൽ ആത്മശക്തിയാണ്. തന്മൂലം എല്ലാറ്റിന്റെയും മൂലകാരണം ആര് തന്നെയാണ്? എല്ലാറ്റിന്റെയും മൂലകാരണം ഭഗവാൻ തന്നെയാണ്. മത്താ പരതരം നാന്യാത്
കിഞ്ചദസ്തി ധനഞ്ജയഃ ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ് എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. എപ്രകാരമാണോ മുത്തുകൾ നൂലിന്മേൽ കോർത്തിരിക്കുന്നത് അതേപോലെ തന്നെ എല്ലാതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാനോട് അർജുനനോട് പറയുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ എന്താണ്? ജലത്തിലെ രസം ഭഗവാനാണ്. ആ ജലത്തിന്റെ ആ ടേസ്റ്റ് അത് ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവവും അതുപോലെ തന്നെ ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഏത് വിഷയത്തിലും വ്യക്തിഗതമായിട്ടുള്ളതും അവ്യക്തിഗതമായിട്ടുള്ളതും സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. ഒരേ സമയം അതിനെന്തുണ്ട്? സാധ്യതയുണ്ടെന്നും ഇല്ലെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ദിവ്യമായ അചിന്ത്യ തത്വം ഏകകാലീനമായ ഭേദാഭേദ സിദ്ധാന്തം സ്ഥാപിച്ചത്. അപ്പൊ ഒരേ സമയം ഭേദമാണ് അഭേദമാണ് എന്നുള്ളതാണ് അവിടെ അർത്ഥാക്കുന്നത്. ഒരേ സമയം അത് ഭേദമാണ്, ഒരേപോലെയാണ്, എന്നാ അത് വ്യത്യാസവും ഉണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ എന്ത് പറയുന്നത്? അചിന്ത്യ ഭേദ തത്വം എന്ന് പറഞ്ഞ ഒരു ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രധാനപ്പെട്ട ഒരു തത്വത്തില് പറയുന്നതാണത്. അചിന്ത്യ ഭേദ തത്വം ഒരേ സമയം തന്നെ. അപ്പൊ ഇതിന് പറഞ്ഞ അചിന്ത്യ ഭേദ തത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സമയം തന്നെ എങ്ങനെയാണ്? ഭഗവാനും ജീവാത്മാക്കളും ഒരേ സമയം ഒന്നായിരിക്കും, അതേ സമയം തന്നെ ഭിന്നമായിരിക്കും. അതാണ് അവിടെ അർത്ഥാക്കുന്നത്. ഒരേ സമയം തന്നെ ഒരേപോലെയുമാണ്, എന്നാൽ ഭിന്നമാണ്. അചിന്യം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്, ചിന്തിക്കാനാവാത്തതിനെയാണ് നമ്മൾ എന്ത് പറയാ? അചിന്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനും ജീവാത്മാക്കൾ ഒന്നാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭിന്നമാകുന്നത്? അപ്പൊ ഭിന്നമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒന്നാകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ, ഒരേ സമയം നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ അതിനൊരു ഉത്തരം നമുക്ക് കിട്ടില്ല. ഒരേ സമയം നിലനിൽക്കും. നമുക്കത് നമ്മുടെ മനുഷ്യന്റെ പരിമിതമായിട്ടുള്ള ബുദ്ധി കൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അചിന്യം എന്ന് പറയുന്നത്. അചിന്യം നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്താണ്. അഭേദം. ഭേദം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? വ്യത്യാസം, ഡിഫറൻസ് ആണ്. അപ്പൊ ജീവാത്മാക്കള് ഭഗവാനിൽ നിന്ന് വ്യത്യാസമാണ് നമുക്കറിയാം. അളവില് വ്യത്യാസമാണ് അല്ലെ നമ്മൾ പറഞ്ഞ? ഗുണത്തിലും അളവിലും നോക്കുമ്പോൾ ഗുണത്തില് തുല്യം, അളവില് വ്യത്യാസം എന്നാണ് പറഞ്ഞത്. അപ്പോ അളവില് വ്യത്യാസപ്പെട്ടിരിക്കുന്നു ഭഗവാനും ജീവാത്മാക്കളും. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്, ജീവാത്മാവ് എന്ന് പറഞ്ഞ ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും അളവില് വ്യത്യാസമാണ്. ഇനി അഭേദം എന്ന് വെച്ചാലോ? അപ്പൊ ഭേദം എന്ന് വെച്ചാല് വ്യത്യാസം. ജീവാത്മാവും ഭഗവാനും അളവില് വ്യത്യസ്തമാണ്. ഇനി അഭേദം എന്ന് വെച്ചാൽ എന്താണ്? ഒരേപോലെ എന്നാണ്. അപ്പൊ ജീവാത്മാക്കളും പിന്നെ അതുപോലെ തന്നെ ഭഗവാനും ഗുണപരമായിട്ട് എങ്ങനെയാണ്? തുല്യമാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ്? രണ്ടും ഒരേപോലെയാണ്, തുല്യമാണ് രണ്ടും. അതായത് ജീവാത്മാവും ഭഗവാനും ഒരേപോലെ സച്ചിദാനന്ദ സ്വരൂപനാണ്. ഭഗവാന്റെ പോലെ തന്നെ നിത്യത ആർക്കും ഉണ്ട്? ജീവാത്മാവിനുമുണ്ട്. രണ്ടിനും ആനന്ദം ആഗ്രഹിക്കുന്നവരാണ്. അപ്പോ രണ്ടും ഒരേപോലെ. അപ്പൊ നമുക്കിവിടെ പറയാം അചിന്ത്യ ഭേദാഭേദത്വം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അചിന്യം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറത്തുള്ളത് കൊണ്ടാണ് അചിന്യം എന്ന് പറയുന്നത്. അപ്പൊ ഭേദം എന്ന് പറഞ്ഞാൽ രണ്ടും വ്യത്യാസമാണ്. കാരണം അളവില് ജീവാത്മാവും പിന്നെ അതുപോലെ തന്നെ ഭഗവാനും അളവിൽ വ്യത്യസ്തരാണ്. പിന്നെ അഭേദം എന്ന് വെച്ചാൽ എന്താണ്? ഒരേപോലെയാണ്. കാരണം ഗുണത്തിൽ രണ്ടും തുല്യരാണ്. വ്യത്യാസം എന്ന് നമുക്ക് പറയാനായിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അംശം മാത്രമാണ് ജീവാത്മാവ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? അനന്തശക്തിയുടെ ഉറവിടമാണ് ഭഗവാൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പരിമിതമായിട്ടുള്ള ശക്തി മാത്രമാണ് ആർക്കുള്ളത്? ജീവാത്മാവിനുള്ളത്. ഇതാണ് അചിന്ത്യ ഭേദ തത്വം എന്ന് പറയുന്നത്. ഇത്രയും നമുക്കിപ്പോ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇത്രയും ഉള്ളു നമുക്ക്. ഇപ്പൊ ഭഗവാൻ സൂര്യനാണെങ്കിൽ ജീവാത്മാവ് സൂര്യന്റെ രശ്മി മാത്രമായിരിക്കും. അപ്പൊ സൂര്യന്റെ ഗുണങ്ങൾ ആ സൂര്യരശ്മിക്ക് ഉണ്ടാകും, പക്ഷെ രണ്ടും ഗുണത്തിൽ ഒന്നായിരിക്കും. അപ്പൊ അളവിൽ എന്താണ്? രണ്ടും രണ്ട് തരത്തിലാണ് പറയാം. അപ്പൊ നമുക്ക് ഇത്ര അറിയാം, ഭഗവാനും ജീവാത്മാവും അളവിൽ വ്യത്യാസമാണ്, ഗുണത്തിൽ രണ്ടും തുല്യമാണ്. അതാണ് ഇവിടെ അചിന്ത്യ അഭേദ തത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ, ഇത് കഠോപനിഷത്തില് ഇതിലെ പറഞ്ഞിരിക്കുന്ന, കഠോപനിഷത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്.
മറ്റേതാണോ? ഒരു സെക്കൻഡ്. അല്ല, ചൈതന്യ മഹാപ്രഭുവിന്റെ അചിന്ത്യ ഭേദ ഭേദ തത്വം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് പറഞ്ഞിരിക്കുന്നത് ഇത്രയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പുണ്യോ ഗന്ധ പൃഥിവീം ച തേജോ തേജാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്യു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭൂമിയിലെ പുണ്യഗന്ധം, അതുപോലെ തന്നെ തീയിലെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്സുകളിലെ തപസ്, ഇതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഒരു മനുഷ്യന് ആയുസ് ഉണ്ടാക്കുന്നതും കൃഷ്ണൻ തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ മനുഷ്യന് സ്വജീവിതകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ കഴിയും. കൃഷ്ണാവബോധം ഏത് മണ്ഡലത്തിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയാനോ കഴിയും. അപ്പൊ എല്ലാത്തിനും കാരണം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ബീജം മാം സർവഭൂതാനാം വിധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഞാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും ആരാണ്? ഭഗവാനാണ്. തേജസ്വികളുടെ തേജസ് ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ്. ബലം ബലവതാം ചാഹം കാമരാഗാവിവർജിതം ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പോ അർജുനനോട് പറയാണ്, ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായിട്ടുള്ള ബലം ഞാൻ തന്നെയാണ്. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ആര് തന്നെ? അതും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ബലവാന്മാരുടെ ബലം അശക്തന്റെ രക്ഷയ്ക്കാണ് ഉപയോഗിക്കപ്പെടേണ്ടത്. സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ നമുക്ക് ബലം ഉണ്ടെങ്കിൽ നമ്മൾ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ശക്തി ഇല്ലാത്തവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം. ആർക്കാണോ സഹായം വേണ്ടത് അവരുടെ മേന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം ഉപയോഗിക്കേണ്ടത്. സ്വാത്വിക ഭാവ രാജസാമസാശയേ മത്ത ഏവേദി താൻ വിധി നാതോഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സ്വാത്വികങ്ങളായിട്ടുള്ള, രാജസ്യങ്ങളായിട്ടുള്ള, താമസങ്ങളായിട്ടുള്ള എല്ലാ അവസ്ഥകളും എന്താണ്? ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അതിനൊന്നും അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് എന്താണ്? എല്ലാതും ആരിലാണ് നിലകൊള്ളുന്നത്? എന്നിൽ തന്നെയാണ് എല്ലാം നിലകൊള്ളുന്നത്. രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം, എന്നാൽ നിയമകർത്താവായ രാജാവ് അതിന് ബാധകമല്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിട്ടുള്ള സത്വ രജസ് തമസ് കൃഷ്ണനിൽ നിന്നുണ്ടാകുമെങ്കിലും കൃഷ്ണൻ എന്തല്ല? ഈ ഭൗതികമായ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനനാകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ആരാണ്? നിർഗുണനാണ്. ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ്. ഭഗവാന് നിർഗുണൻ എന്നാണ് അറിയപ്പെടുന്നത്. ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് എന്ത് വേണം? സ്വയം സമർപ്പിക്കുക. ത്രിഭിർഗുണമയർ ഭാവൈരേഭി സർവമിദം ജഗത് മോഹിതം നാപി ജാനാതി മാമേത്യാ പരമവ്യയം. ത്രിഗുണങ്ങളാൽ സത്വരജസ് തമസ് വ്യാമോഹിതരായി ലോകം ഇവയ്ക്ക് അതീതനും അവ്യനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ ത്രിഗുണങ്ങൾ കൊണ്ട് വ്യാമോഹിതനായിട്ടുള്ള ഈ ലോകത്ത് ഇവയ്ക്ക് അതീതനും അവ്യനുമായിട്ടുള്ള എന്നെ ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ അറിയുന്നില്ല. കാരണം എന്താണ്? ത്രിഗുണങ്ങൾ കൊണ്ട് വ്യാമോഹിതരായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനതീതനായിട്ടുള്ള ഭഗവാനെ ആരും അറിയുന്നില്ല. ദേവി ഹേഷ്യ ഗുണമയി മമ മായാതുരത്യയ മാമേവായേ പ്രപദ്യന്തേ മായാമേതാം തരന്തിത്തെ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷേ എനിക്കായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തി
അതിനെ അതിജീവിക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ സാധിക്കില്ല. ബന്ധനത്തിൽ പെടാത്ത ഒരാൾ അയാളെ സഹായിച്ചാലേ അയാൾക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. ബന്ധനെ സഹായിക്കാൻ കഴിയില്ല. രക്ഷകൻ സ്വതന്ത്രനായിരിക്കണം. അതിനാൽ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസിനായ ഒരു ഗുരുവിനോ മാത്രമേ ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് വേണം? ഒന്നുകിൽ ഭഗവാനെ, അല്ലെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗുരു, വിശ്വാസിനായ ഒരു ഗുരുവിന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഈ ഭക്തനായിട്ടുള്ള ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു വിശിഷ്ട സഹായമില്ലാതെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാൻ സാധ്യമല്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒന്നുകിൽ ഭഗവാന്റെ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആ ഗുരുവിന്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് സാധിക്കുന്നുള്ളൂ. അടുത്തത് ദുഷ്കൃതരെ കുറിച്ചും സുഹൃതികളെ കുറിച്ചുമാണ് പറയുന്നത്. സുഹൃതികൾ എങ്ങനെയാണ്? ജ്ഞാനം വികസിപ്പിച്ച് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നവരാണ് സുഹൃതികൾ. ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാല് ജ്ഞാനത്തിന്റെ അഭാവം കൊണ്ട് ഭഗവാനിൽ സമർപ്പിക്കാത്തവരാണ് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബധന്ത്യേന രാധമ മായായ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരൊക്കെയാണ്? ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായിട്ടുള്ളവര്. ഇവരാരൊന്നും എന്ത് ചെയ്യുന്നില്ല? ഭഗവാന് ശരണം പ്രാപിക്കുന്നില്ല. അമേദ്യം ഭക്ഷിക്കുന്ന പന്നികൾ നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ സ്വീകരിക്കാൻ കൂട്ടാക്കാറില്ല. അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായ ഇക്കൂട്ടർ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച ഇന്ദ്രിയാഹ്ലാദകാരികളായ വാർത്തകൾ കേൾക്കുമെങ്കിലും ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി കേൾക്കാൻ അവർ സമയം ദുർലഭമാണ്. അവർക്ക്, അതായത് അമേദ്യം ഭക്ഷിക്കുന്ന പന്നികൾക്ക് എന്തിഷ്ടല്ല? നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്തുണ്ടാക്കുന്ന നല്ല പലഹാരങ്ങൾ കഴിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെ അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായിട്ടുള്ള ഇക്കൂട്ടര് ക്ഷണികമായി ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയാഹ്ലാദകാരികളായ വാർത്തകൾ കേൾക്കുമെങ്കിലും ഈ ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി, ആ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അവർക്ക് എന്തില്ല? സമയമില്ല. അത്തരത്തില് ഭഗവാനെ കുറിച്ച് അറിയാനോ അതിനൊന്നും അവർക്ക് അതിനുള്ള സമയമില്ല. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ 4 കൂട്ടർ അല്ലെ. ഒന്ന് മൂഢന്മാര്, ഭാരം ചുമക്കുന്ന കഴുതയെ പോലുള്ള മൂഢന്മാര്, മനുഷ്യരിൽ ഏറ്റവും താഴ്ന്ന നരാധമന്മാര്, പിന്നെന്താണ്? ആസുര സ്വഭാവ ഭഗവത് വ്യക്തിത്വത്തിൽ തീർച്ചയുള്ള നിരീശ്വരവാദികള്, ആസുര സ്വഭാവികള്, പിന്നെ അപഹൃതജ്ഞാനം, മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിതമായിട്ടുള്ള ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ദുഷ്കൃതരായിട്ടുള്ള 4 കൂട്ടർ. ഈ ദുഷ്കർമ്മം ചെയ്യുന്നവര് തെറ്റായ വിധത്തിലാണ് അവരുടെ ബുദ്ധി ഉപയോഗിക്കുന്നത്. അവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്ത 4 കൂട്ടരെ കുറിച്ച് പറയാണ്. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ ആരൊക്കെയാണ്? ഒന്ന് ദുഃഖിതൻ, രണ്ടാമത്തത് ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ. ദുഃഖം വരുമ്പോ ഭഗവാനെ ഭജിക്കുന്നത്, ധനം ആഗ്രഹിച്ചുകൊണ്ട്, ജിജ്ഞാസു ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ടും, അതുപോലെ തന്നെ പരമസത്യത്തെ അറിയുന്ന ജ്ഞാനി. 4 കൂട്ടരാണ് എന്ത്? ഭഗവാനെ ഭജിക്കുന്നത്. ഇത് നമുക്കറിയാം. അതായത് ആദ്യത്തെ 2 പിക്ചർ ഗജേന്ദ്രനും ദ്രൗപദിയും എന്താണ്? ദുഃഖിതന് ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നതാണ്. താഴത്തെ 2 എണ്ണം ഏതാണ്? ആ കുട്ടി ധ്രുവ മഹാരാജാവും അതുപോലെ തന്നെ സുഗ്രീവനും ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് കാണുന്ന പിക്ചർ പരീക്ഷിത്ത് മഹാരാജാവും നൈമിഷാരണ്യത്തിലെ ഋഷിമാരും എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, ജിജ്ഞാസു ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവര്. ജ്ഞാനി ആരാണ്? ശുകദേവ് ഗോസ്വാമി ഭഗവാനെ, അതാണ് ആര്? ജ്ഞാനിക്ക് ഉദാഹരണമാണ് ശുകദേവ ഗോസ്വാമി.
തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർവിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥ മഹം സാച മമ പ്രിയഃ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃത്തികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുടെ സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ചുത്തം. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃത്തികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ഹേ ഭരതകുല ശ്രേഷ്ഠ എന്താ പറഞ്ഞ സുഹൃത്തികളായിട്ടുള്ള അങ്ങനെയല്ല ഇതില് വായിക്കാം. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവരാണ് ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പോൾ ഭഗവാൻ ഇതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? ഈ 4 കൂട്ടരിലും വെച്ചിട്ട്, ഈ സുഹൃത്തികളായിട്ടുള്ള ഈ 4 കൂട്ടരിലും വെച്ചിട്ട് ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയുടെ സേവനം നിരതരായിരിക്കുന്ന ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടെന്ന് പറയുന്നു. കാരണം എന്താണ്? ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവനം. അയാൾ എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ മാത്രമേ അയാൾക്ക് ആഗ്രഹമുള്ളൂ. പരമസത്യത്തെ കുറിച്ച് അറിയണമെന്ന് മാത്രമേ ഉള്ളൂ. ഭൗതികമായ ആഗ്രഹങ്ങൾ ആർക്കില്ല? ഒരു ജ്ഞാനിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരാണ്? ജ്ഞാനിയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ സുഹൃതരായിട്ടുള്ള 4 കൂട്ടര് ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ആരാണ്? പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശയങ്ങളിൽ നിന്നും വിമുക്തി നേടിയ ജ്ഞാനിയാണ്. കാരണം ഭക്തിയുടെ സേവനം നിരതരായിരിക്കുന്നു അയാൾക്ക്. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാന് അയാളും. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അതീന്ദ്രിയമായ ജ്ഞാനം നേടിയ വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല? ഭൗതികമായ കൽമഷങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേമതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേ വാറ്റുത്തമം ഗതിയും. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. അപ്പൊ ഇവരൊക്കെ ആരാണ്? മഹാത്മാക്കളാണ്. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണനുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ഇവരെല്ലാവരും മഹാത്മാക്കളാണെന്നതിന് സംശയമില്ല. പക്ഷേ ഇതിൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്നും അന്യനായിട്ട് ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പരിപൂർണമായിട്ടുള്ള ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായിട്ടും അയാൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവാന്റെ കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. ഏത് ഉദ്ദേശത്തോടെയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. ഇവർ എല്ലാവരും മഹാമനസ്കരാകുന്നുവെന്ന് ഭഗവാൻ പറ. അപ്പൊ ഇത്തിരി ജ്ഞാനം കുറഞ്ഞു പോയാലും ഭഗവാന്റെ കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. അപ്പൊ ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ഭഗവാനെ അഭയം പ്രാപിക്കുന്നവരാരാണ്? മഹാത്മാക്കൾ തന്നെയാണ്. എല്ലാവരും മഹാമനസ്കരാകുന്നുവെന്നും ഭഗവാൻ പറയുന്നു. പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട. പക്ഷെ അതിൽ ഭഗവാൻ പറയാണ് ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. കാരണം പ്രേമഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കുക മാത്രമാണ് അയാളുടെ ലക്ഷ്യം, ഒരു ജ്ഞാനിയുടെ ലക്ഷ്യം. അതല്ലാതെ അങ്ങനെയുള്ള ഭക്തന് ഭഗവത് സേവനമോ സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് സാധിക്കില്ല. കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഭക്തന് ഭഗവാന്റെ സേവനത്തിനോ അല്ലെങ്കിൽ ഭഗവത് സമ്പർക്കോ ഇല്ലാതെ ഒരു നിമിഷം നിൽക്കാനായിട്ട് ആ ഭക്തനും സാധിക്കില്ല, ഭഗവാനും സാധിക്കില്ല. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കി അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് സാധിക്കുന്നത്? ഈ ജ്ഞാനവാനായിട്ടുള്ള വ്യക്തിക്ക്, ജ്ഞാനം നേടിയ വ്യക്തി സർവജ്ഞനാകുന്നത്. അങ്ങനെ എന്ത് മനസ്സിലാക്കും? കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും? അവര് ഭഗവാനെ ശരണം പ്രാപിക്കും. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളമായിട്ട് ഉണ്ടാവുകയുള്ളൂ.
ഇനി ആരൊക്കെയാണ് ജ്ഞാനമില്ലാത്ത മറ്റുള്ളവരെ കുറിച്ച് പറയാണ്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗതവാദികളെ കുറിച്ചും. കാമസ്തൈസ്തർഹൃതജ്ഞാന പ്രബധന്ത്യായന്യദേവതഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ എന്ത് ചെയ്യും? ദേവന്മാരെ ശരണം പ്രാപിക്കും. അപ്പൊ പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യും. അപ്പൊ എങ്ങനെയുള്ളവരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്? ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, ഭൗതികമായ ആഗ്രഹങ്ങളുള്ളവരാണ് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ ദേവന്മാരെ ആരാധിക്കും. ഹൃദജ്ഞാന, ജ്ഞാനം നശിച്ചവൻ, ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ദേവന്മാരെ ആശ്രയിക്കും. ഏകലേ കൃഷ്ണ ഈശ്വര ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭൃത്യ. അതായത് ചൈതന്യ ചരിതാമൃതം ആദിലീലയിൽ പറയുന്നതാണ്, ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ, മറ്റുള്ളവരെല്ലാം തന്നെ ഭൃത്യന്മാരാണ്. ഒരു ശുദ്ധഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അദ്ദേഹം എന്ത് നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു. അപ്പൊ ഒരു ശുദ്ധഭക്തൻ ഒരിക്കലും എന്ത് ചെയ്യില്ല? ഭഗവാനെ മാത്രമേ ശരണം പ്രാപിക്കുള്ളൂ, മറ്റുള്ള ദേവന്മാരെ ശരണം പ്രാപിക്കില്ല. ഭഗവാൻ എന്താണോ നൽകുന്നത് അതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ് ആര്? ശുദ്ധഭക്തൻ. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധ തമേവാവിദധാമ്യഹം. ഞാൻ പരമാത്മാരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഞാൻ എന്ത് ചെയ്യുന്നു? പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ കുടികൊള്ളുന്നുണ്ട്. എന്നിട്ട് ഏത് ദേവനെയാണ് അല്ലെങ്കിൽ ദേവതയാണോ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധം അയാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയണം. ജീവാത്മാക്കളും ദേവന്മാരും ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിനെ സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ ജീവാത്മാക്കൾക്ക് നൽകാനോ സാധിക്കില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിക്കാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ലെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയില്ലാതെ, ഭഗവാന്റെ ഇച്ഛ അനുസരിക്കാതെ ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? അനങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ ദേവന്മാരും ജീവാത്മാക്കളും എല്ലാം എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഒരു ജീവാത്മാവിന് തന്റെ ഇഷ്ടപ്രകാരം ഒരു ദേവനെ ആരാധിക്കാനും സാധിക്കില്ല, ഒരു ദേവന് തന്നിഷ്ടപ്രകാരം ആ ജീവാത്മാവിനെ അനുഗ്രഹിക്കാനും സാധിക്കില്ല. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചറിയാതെ, ഭഗവാൻ അനുസരിക്കാത്ത ഒരു പുൽക്കൊടിക്ക് പോലും ഇവിടെ അനങ്ങാനായിട്ട് സാധിക്കില്ല. സാധയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തഥാ കാമാൻ മായൈവാ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ വിശ്വാസം ഉറപ്പിച്ചിട്ട് നമ്മളൊരു ദേവനെ ആരാധിക്കാൻ തുടങ്ങുമ്പോ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്ന കാര്യം കൈവരിക്കാൻ സാധിക്കും. വാസ്തവത്തിലെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് അത് നിറവേറ്റി കൊടുക്കുന്നത്. അന്തവത്തു ഫലം, കിട്ടുന്ന ഫലം ക്ഷണികമാണ്. അപ്പൊ അങ്ങനെ ഭഗവാൻ മറ്റുള്ള ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? അത് ക്ഷണികമായിരിക്കും. ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ഈ ദേവന്മാര്. ദേവന്മാര് മാത്രല്ല, ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ അംശം തന്നെയാണ്. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസാണ്, ക്ഷത്രിയർ ഭഗവാന്റെ കൈകളാണ്, വൈശ്യർ ഭഗവാന്റെ അരക്കെട്ടാണ്, ശൂദ്രർ ഭഗവാന്റെ കാലുകളാണ്. അപ്പോ ദേവന്മാരും എല്ലാ ജീവാത്മാക്കളും എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണെന്ന് ഇവിടെ പറയും. ഭഗവാന്റെ ശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും, ദേവന്മാരടക്കമുള്ള എല്ലാ ജീവാത്മാക്കളും. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയഃ പരം ഭാവാമജാനന്തോ മാമാ വെയ്യാമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ
ഭഗവാൻ പറയാണ്, ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന് എങ്ങനെയാണ് മന്ദബുദ്ധികൾ മനസ്സിലാക്കുന്നത്? ഞാൻ അവ്യക്തിഗതനായിരുന്നു, ഭഗവാൻ ഒരു വ്യക്തിയായിരുന്നില്ല, ഒരു രൂപം ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് ഭഗവാൻ ഒരു രൂപം വന്നത് എന്നാണ് ആര് പറയുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാത്ത മന്ദബുദ്ധികളായിട്ടുള്ളവർ കരുതുന്നത്. അക്ഷയമായിട്ടുള്ളതും അത്യുന്നതമായിട്ടുള്ള ഭഗവാന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി ആർക്കറിയില്ല? ഇത്തരത്തിലുള്ള അല്പജ്ഞാനികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. ദേവാരാധകർ അല്പജ്ഞാനികളാണെന്ന് മുമ്പ് പറഞ്ഞു. ഇനി അവ്യക്തിഗതവാദികളെ കുറിച്ചും ഇതേപോലെ പറയുന്നു പറ്റി. അത് അബുദ്ധയ, ബുദ്ധിശൂന്യന്മാരെ. അപ്പൊ ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ശ്ലോകത്തിൽ ആരെ കുറിച്ച് പറഞ്ഞ? ദേവന്മാരെ കുറിച്ച് പറഞ്ഞു അല്ലെ? ദേവന്മാരെ ആരാധിക്കുന്നവര് അവരെങ്ങനെയുള്ളവരാണെന്ന് പറഞ്ഞു? അല്പജ്ഞാനികളാണെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഇവിടെ പറയുന്നത് അബുദ്ധയ, ബുദ്ധിശൂന്യന്മാരെ കുറിച്ച് പറഞ്ഞു. അവരെന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ ഒരു വ്യക്തിയല്ല, വ്യക്തിരൂപമില്ല, എന്ന് പിന്നീടാണ് ഭഗവാൻ വ്യക്തിയായതെന്നാണ് ആര് പറയുന്നത്? ഈ ബുദ്ധിയില്ലാത്ത ബുദ്ധിശൂന്യന്മാരെ പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് തന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഒരിക്കലും ഞാൻ എന്താവില്ല? പ്രത്യക്ഷനാകില്ല. അപ്പൊ ഭഗവാന് അവരിൽ നിന്ന് മറച്ചു പിടിക്കാൻ ആര്? യോഗമായി എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാൻ അവരിൽ നിന്ന് മറച്ചു പിടിക്കും. ആ തന്മൂലം എന്തറിയാൻ സാധിക്കില്ല? അജനാണ്, അവ്യനാണ് ഞാനെന്നുള്ളത് ഇത്തരത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ഭഗവാനെ അവരിൽ നിന്ന് ആര് മറച്ചു പിടിക്കും? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ ഭഗവാൻ അവരിൽ നിന്നും മറച്ചു പിടിക്കും. കൃഷ്ണൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ഏവർക്കും, ദൃശ്യനായിരുന്നെങ്കിൽ എന്ന് എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല എന്ന് ചിലർ ചോദിച്ചേക്കാം. വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷീഭവിച്ചിരുന്നില്ല. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പൊ ഭഗവാനായിട്ട് കൃഷ്ണനെ കാണാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ ഭഗവാൻ ഈ ലോകത്ത് ഉണ്ടായിരുന്ന സമയത്തും എല്ലാവർക്കും കാണാൻ സാധിച്ചിരുന്നെങ്കിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് മനസ്സിലാക്കിയിരുന്നത് ആരാണ്? വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. ഇനി അടുത്തത് വ്യാമോഹിതരായ ജീവജാലങ്ങൾ ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയെ കുറിച്ചും ആണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവജാലങ്ങൾക്കും, എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായ കാര്യം, ഇന്ന് സംഭവിക്കുന്ന കാര്യം, നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യം എല്ലാം എനിക്ക് അറിയാൻ സാധിക്കും. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്താണ്? അവർക്കാർക്കും എന്നെ അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയാണ്. ഭൗതിക ലോകത്തിൽ സൂര്യനെയും ഗ്രഹനക്ഷത്രാദികളെയും ഒപ്പം തന്നെ മേഘങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ആകാശത്തിൽ വെച്ച് ചിലപ്പോൾ ഈ തേജോഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷെ നമ്മുടെ പരിമിത ദൃഷ്ടികളിൽ നിന്ന് മാത്രമേ ഇവ മറയുന്നുള്ളൂ. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒന്നും മറയ്ക്കപ്പെട്ടിട്ടില്ല. അതുപോലെ മായയ്ക്ക് പരമപുരുഷനെ മറയ്ക്കുവാൻ കഴിയില്ല. തന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധികൾക്ക് അദ്ദേഹം അവ്യക്തനാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം എല്ലാം ഉണ്ട്, മേഘങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഈ ആകാശത്തിൽ വെച്ച് ചിലപ്പോൾ എന്ത് ചെയ്യും? ഈ മേഘങ്ങള്, ഈ തേജോഗോളങ്ങളൊക്കെ മറയ്ക്കും. പക്ഷേ അപ്പോഴും അതവിടെ തന്നെ ഉണ്ട്. നമ്മുടെ പരിമിതമായ ദൃഷ്ടിയിൽ നിന്നാണ് എന്ത് സംഭവിക്കുന്നത്? ഇതിന് മറയ്ക്കപ്പെടുന്നത്. അതവിടെ തന്നെയുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. അതേപോലെ തന്നെയാണ് പരമപുരുഷനെ മറയ്ക്കാനായിട്ട് ആർക്കും സാധിക്കില്ല, മായയ്ക്ക് കഴിയില്ല. പക്ഷെ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് അല്പബുദ്ധികൾക്ക് ഭഗവാൻ അവ്യക്തനാകാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, അതിന്റെ അർത്ഥം എന്തല്ല? ഭഗവാൻ ദൃശ്യനല്ല, അല്ലെങ്കിൽ ഭഗവാൻ ഒരു രൂപമില്ല എന്നല്ല. ഭഗവാൻ അവിടെ ഉണ്ട്, ഭഗവാൻ ഒരു രൂപമുണ്ട്. പക്ഷെ എന്ത് സാധിക്കുന്നില്ല? നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. ഇച്ഛദ്വേഷ സമുത്തേന ദ്വന്ദ്വ മോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ ശാന്തി യാന്തി പരം പതപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ
ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്താണ്? ജനനം മുതൽക്ക് തന്നെ രാഗദ്വേഷങ്ങളായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങൾ കൊണ്ട് വ്യാമോഹിതരാകണം. എല്ലാവർക്കും എന്തുണ്ട്? ജനനം മുതൽക്കേ തന്നെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. അങ്ങനെ വ്യാമോഹിതരാവാണ് ചെയ്യുന്നത് എല്ലാ ജീവാത്മാക്കളും. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലാവുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യോമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഈ രാഗദ്വേഷങ്ങളുടെ ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് എന്ത് മായാശക്തി വരുന്നത്. ഇതിന് വഴങ്ങിയിട്ട് മൂഢാത്മാവ് എന്ത് ചെയ്യും? ഭഗവാനോട് ഏകീഭവിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് ആർക്കറിയാൻ സാധിക്കും? ഈ രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരാകാത്ത ശുദ്ധ ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് അതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്ദമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് എന്ത് സാധിക്കും? അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്യാനായിട്ടും അതേപോലെ തന്നെ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകാനും അവർക്ക് സാധിക്കും. കാരണം എന്ത് വെച്ചിട്ട്? പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ട്. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടു കൂടി അവരെന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം 5-ാമത്തെ സ്കന്ധം 5-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ നിർദ്ദേശിക്കുന്നു. മഹത് സേവാം ദ്വാരമഹൂർ വിമുക്ത. ഭൗതികതയിൽ മുഴുകിയവരുമായുള്ള സഹവാസം തമോമയ ജീവിതത്തിലേക്കാണ് ഉള്ള വഴിയാണ്. തമോദ്വാരം യോഷിതാം സാങ്കി സംഘം. അതായത് നമ്മൾ എന്താ പറഞ്ഞത്? മുക്തി ആഗ്രഹിക്കുന്നവര് എന്ത് വേണം? ഭഗവാന്റെ ഭക്തന്മാരെയാണ് സേവിക്കേണ്ടത്. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതാണ് ഭഗവാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ഭഗവാൻ എപ്പോഴും പറഞ്ഞു, ഭഗവാന്റെ ഭക്തനാണെന്ന് പറയുന്നതിനേക്കാളും എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് പറയുന്നത് കേൾക്കാനാണ് ഭഗവാൻ ഇഷ്ടം എന്ന് പറയും. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്നാണ് ഭാഗവതം നിർദ്ദേശിക്കുന്നത്. ഭൗതികതയിൽ മുഴുകരുമായിട്ടുള്ള സഹവാസം നമ്മളെ എന്ത് ജീവിതത്തിലേക്കാണ് നയിക്കുന്നത്? തമോമയമായിട്ടുള്ള ജീവിതത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ജരാമരണ മോക്ഷായ മാമാശ്രിത്യ യദന്തിയേ തേ ബ്രഹ്മയത് വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മൻ തന്നെ. അപ്പൊ ഈ വാർദ്ധക്യത്തിൽ നിന്ന് മൃത്യുവിൽ നിന്നൊക്കെ മോചനം നേടാൻ ആഗ്രഹിക്കുന്ന ബുദ്ധിമാന്മാരെന്ത് ചെയ്യും? ഭക്തിഭരിതമായ സേവനം കൊണ്ട് ഭഗവാനെ ആശ്രയിക്കും. അപ്പൊ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ കുറിച്ച് പൂർണ്ണജ്ഞാനമുള്ള അവരെന്താണ്? വാസ്തവത്തില് അവര് ബ്രഹ്മം തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനമില്ല. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാനായിട്ട് ബ്രഹ്മസാക്ഷാത്കാരം കൊണ്ടൊന്നും എവിടേക്ക് സാധിക്കില്ല? ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കാൻ വിളിക്കപ്പെടാൻ അർഹരായുള്ളൂ. അവരാണ് ശരിക്കും കൃഷ്ണന്റെ ലോകം പ്രാപിക്കാൻ യത്നിക്കുന്നത്. കൃഷ്ണനെ പറ്റി യാതൊരു മിഥ്യാധാരണയും ഇല്ലാത്തവര് ബ്രഹ്മൻ തന്നെയാണ്. അപ്പൊ ഇവിടെ ബ്രഹ്മൻ എന്ന് പറയുന്നത് ആരെ പറിച്ച പറയണത്? കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവർക്കാണ് ശരിക്കും എന്ത് വിളിക്കേണ്ടത്? ബ്രഹ്മൻ എന്ന് പറയുന്നത്. കാരണം കൃഷ്ണനെ പറ്റി യാതൊരു തരത്തിലുള്ള മിഥ്യാധാരണയും ഇല്ലാത്തവരാണ് ആര്? ബ്രഹ്മൻ എന്ന് പറയുന്നത്. അവർക്ക് മാത്രമേ എവിടേക്ക് പോകാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ച ഏവിദുഃ പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയുക, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം
ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ അറിയാം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്താം. പിന്നെ ഭൗതിക പ്രപഞ്ചത്തിന്റെയും എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ അധ്യായത്തില് പല വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ്? ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു ഭൗതിക സുഖങ്ങൾ നേടുന്നവൻ, പിന്നെ ബ്രഹ്മജ്ഞാനം, പരമാത്മാജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവത് ആരാധന എന്നിങ്ങനെ പലതും. കൃഷ്ണാവബോധം ശരിക്ക് വളർന്നിട്ടുള്ള ഒരാൾ ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായി എടുക്കാറില്ല. അയാൾ കൃഷ്ണാവബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവികമായ അവസ്ഥയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ അധ്യായത്തില് പല വിഷയങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളത് ഏതൊക്കെയാണ്? ഒന്ന്, ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യന്, ജിജ്ഞാസു ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവര്, ബ്രഹ്മജ്ഞാനം, പരമാത്മാജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവാൻ ആരാധന എന്നിങ്ങനെ പലതും ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണാവബോധം ശരിക്കും വളർന്നിട്ടുള്ള ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത്? വ്യത്യസ്തമായിട്ടുള്ള പ്രക്രിയകളെ കാര്യമായി എടുക്കില്ല. അയാൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൃഷ്ണാവബോധത്തോടെ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥ പ്രാപിക്കാൻ ആർക്ക് സാധിക്കും? ഈ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി.